വേടനെ കുറ്റം പറഞ്ഞവരെ കൊണ്ട് തന്നെ വേടൻ ആ ഒരു പരിപാടിക്ക് വേടൻ്റെ എസ്കോട്ടാക്കി കൊണ്ടുവന്ന് നിർത്തുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇടുക്കിയിലും അങ്ങനെയൊക്കെ കണ്ടാണ്. ഇനിയും നമ്മളത് കാണാനും പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണെന്ന് പറഞ്ഞൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ നമുക്കറിയാം. അപ്പോൾ അതിൽ വേടൻ മന്ത്രിമാരുടെ മുന്നിൽ തൻ്റെ അമ്മയെപ്പറ്റി ഒരു കവിത എഴുതി പാടുന്നുണ്ട്. തൻ്റെ അമ്മയെപ്പറ്റി അവഹേളിച്ച ആളുകൾക്കൊരു തിരിച്ചടിയായി തന്നെയാണ് വേടൻ ഇത് പറയുന്നത് അല്ലെങ്കിൽ പാടുന്നത്. ആ ഒരു കവിത ഞാനൊന്ന് കേൾപ്പിക്കാം. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ വേടൻ പാടും എന്നുള്ളത് ഇടുക്കി യാഥാർത്ഥ്യമാക്കും. ഞാനൊരു കവിത ചൊല്ലട്ടെ. എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ. കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്. പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. ഹേമന്ത് സോഷ്യൽ ക്രിമിനൽ ചോരക്കറയിൽ കിറുക്കും കഥയില് കന്നികളില്ലല്ലോ വിധകൾ കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാണില്ല തടസ്സമില്ലല്ലോ വഴിയില് ഈ ഉയിർ മെഴുത്തിരി എരിയല്. ഇല്ലേ, വേടൻ്റെ അമ്മയെ പറ്റി പറഞ്ഞ വാക്കുകളാണ് മന്ത്രിമാർക്കെല്ലാം ഒരു തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ നിയമ സംവിധാന വ്യവസ്ഥയ്ക്കുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു മറുപടിയായിട്ടാണ് വേടൻ ഈ ഒരു കവിത ആലപിച്ചിരിക്കുന്നത്. വേടൻ്റെ അമ്മയാണെന്ന് ചോദിച്ചവനും വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചവനും ഉള്ള ഒരു പ്രത്യേക ഒരു മറുപടിയായിട്ട് തന്നെയാണ് വേടൻ ഈ ഒരു പാട്ട് പാടുന്നത്. നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം. ഇതിന് മുൻപൊന്നും വേടൻ ഈ ഒരു കവിത പാടിയിട്ടില്ല. പക്ഷേ വേടൻ പെട്ടെന്നുണ്ടാക്കിയൊരു കവിത എന്തും ആയിക്കോട്ടെ, ആ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത് പരുത്തിയല്ല എരിയും തീയാണെന്ന് വേടൻ പറയുമ്പോഴും ആ വാക്കുകൾ പറയുമ്പോഴും ആ വാക്കുകളിൽ തന്നെയുണ്ട് നമ്മുടെ മന്ത്രിമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയ്ക്കുള്ളൊരു മറുപടി എന്ന് പറയുന്നത്.